ഡിസബിൾ ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണുന്നു. ഹലോ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മഹാരാജി, ഒരു മിനിറ്റ് പറഞ്ഞോളൂ പ്രഭു. ഞാനേ വൈകിട്ടുള്ള റെഗുലർ ക്ലാസ് ആയിരുന്നു ഭഗവത്ഗീതയില്. അതിപ്പോ കുഴപ്പമില്ലല്ലോ? ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പ്രഭു കേറിക്കോളൂന്ന്. കുഴപ്പമില്ലല്ലോ. ഇപ്പൊ ഓണാക്കി നോക്കിയ പ്രഭുവിന്റെ വീഡിയോ പറ്റിയോ? ഓണായി മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പ്രഭു എഴുന്നേറ്റു രാവിലെ അല്ലേ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓരോരുത്തർ പതുക്കെ എണീറ്റ് തുടങ്ങി. സന്തോഷം. ഹരേ കൃഷ്ണ പ്രഭുജി. ഞാൻ എന്താ മെസ്സേജ് ഇട്ടിട്ടുണ്ട് മാതാജിക്ക്? ആ 4 ഷെഡ്യൂളായിട്ട് മേടിക്കാം ഞാൻ. ഓക്കെ, അങ്ങനെ മെസ്സേജ് ഇട്ടാ മതി. ടെക്സ്റ്റ് ആയിട്ട് മെസ്സേജ് ഇട്ടാ മതി കേട്ടോ. ബുക്ക്. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശരിക്കും നമുക്ക് എന്തൊരു ഭാഗ്യാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. രാവിലെ തന്നെ മംഗളാരതി അറ്റൻഡ് ചെയ്തു, നാമജപം, ഭാഗവതം ക്ലാസ് കഴിഞ്ഞു, ഭഗവത്ഗീത കഴിഞ്ഞു. അതായത് ഫുള്ള് രാവിലെ തന്നെ ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആയി ഓർഡറിൽ പോവാ അല്ലെ? രാവിലെ തന്നെ ശരിക്കും ആയൊരു സമയത്ത് ഭാഗ്യാണ്. നമ്മൾ ചെയ്ത എന്തെങ്കിലും നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടായിരിക്കും നമുക്കത് അങ്ങനെ കിട്ടുന്നത്. നാളെ ഞാനും കയറും മാതാജി മംഗളാരതിക്ക്. ഇന്നലെ എനിക്ക് ഇന്നലെ മംഗളാരതിക്ക് കയറാൻ പറ്റില്ല. കുറച്ച് വയ്യായിക ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഒരു ദിവസമേ കൊള്ളത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞു. ഇത് കേൾക്കണം മാതാജി എല്ലാവരും. അങ്ങനെ കേൾക്കുമ്പോഴാ അത് മനസ്സിലാവും മറ്റുള്ളവർക്കും എന്തോ ഒരു സംശയം ഉണ്ടല്ലോ. മൊത്തം തൂങ്ങിക്കൊണ്ടാണെങ്കിലും വയ്യെങ്കിലും ഞാൻ ഇപ്പൊ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു ഇന്നും. അതിന്റെ ഒരു ഇത് എനിക്ക് ആ ദിവസം ഫുള്ളും നല്ല പോസിറ്റീവ് ആയിരിക്കും. പക്ഷെ ഇന്നലെ ആണെങ്കിൽ എനിക്ക് പറ്റിയില്ല എഴുന്നേക്കാൻ. എണ്ണീറ്റ് കഴിഞ്ഞ് ഞാനും കിടന്നുപോയി. കുറച്ച് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്. പക്ഷെ ഇന്നലത്തെ എന്റെ തന്നെ കൊള്ളാതായിപ്പോയി. മാതാജി എത്ര മണിക്കാ മംഗളാരതി? 4:30, 4:30. ഇതന്നെയാ ലിങ്ക് മാതാജി? ഇതന്നെയാണോ ലിങ്ക്? അല്ലല്ല, ഇതല്ല ലിങ്ക്. 4:30 ഞാൻ നമ്മുടെ മലയാളം ഗ്രൂപ്പ് ഇല്ലേ, അതിലിടാറുണ്ട് ലിങ്ക്. ഇല്ല മാതാജി, മലയാളം ഗ്രൂപ്പിൽ ലിങ്ക് ഒന്ന് പോസ്റ്റ് ചെയ്യാറുണ്ട് മാതാജി. ആ ഗ്രൂപ്പിൽ കയറിയാ, ആ ലിങ്കിൽ കയറിയാ മതിയോ? അതെ, ടെമ്പിൾ ലിങ്ക് ഉണ്ട്. ടെമ്പിൾ എന്ന് പറഞ്ഞ ലിങ്ക് വരും, അതിൽ കയറണം. അയ്യോ, ഇതിൽ എനിക്ക് ഇല്ലല്ലോ മാതാജി. ഇല്ലെങ്കിൽ മാതാജി ഒന്ന് മെസ്സേജ് ഇട്ട് നമ്മളെ ഗ്രൂപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ട് ഞാൻ ലിങ്ക് അയച്ചുതരാം, ഗ്രൂപ്പിന്റെ ലിങ്ക്. ശരി മാതാജി, ശരി. രാവിലെ എന്നും വരും. ദിവസം നമുക്ക് ഓരോരുത്തരെ പുതിയവരെ കയറ്റാൻ നോക്കാം അല്ലെ? മാതാജി നമ്മുടെ മലയാളം ടീമാണ് ലീഡ് ചെയ്ത് പോകുന്നത്. അത് കൊറേ ദിവസമായി വിചാരിക്കുന്നു മാതാജി. കൊറേ ദിവസമായി എല്ലാരും പറയുന്നത് കേൾക്കുമ്പോ ഇങ്ങനെ ആഗ്രഹം തോന്നും. പിന്നെ പോകും. പിന്നെ എന്തായാലും ഒരു ദിവസം ആ മണി ആദ്യത്തെ ആ സംഘവിളി കേൾക്കുമ്പോ തന്നെ ഒരു എനർജി ഇങ്ങനെ നമ്മളിലേക്ക്. അത് സത്യം മാതാജി. ആ സംഘവിളി കേൾക്കുമ്പോ നമുക്ക് ഇതാണ്. അതാണ്. അല്ലെ, നമുക്ക് ഭാഗ്യല്ലേ മാതാജി, വീട്ടിലിരുന്നിട്ട് നമ്മൾ മംഗളാരതി കാണാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യാണല്ലോ. നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോ വീട്ടില് നമ്മൾ ഈ ടെക്നോളജി മാറുമ്പോ നമുക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമല്ലോ പല കാര്യങ്ങളും. വീട്ടില് ഡെയിലി പോയി വരുന്ന ഒരു ഫീലിംഗ് അല്ലേ നമുക്ക് രാവിലെ തന്നെ. പെട്ടെന്ന് കുളിച്ചിട്ട് കേറുന്നേ മാതാജി. അപ്പോഴേ കുളിക്കണം തന്നെ തോന്നുന്നു. ആ സമയത്ത് കുളിച്ച് കയറും മാതാജി അത് ഓണാക്കി കാണാറുണ്ടിരിക്കുന്നത്. അതെ. ഹരേ കൃഷ്ണ. ഇന്ന് എനിക്ക് പറ്റിയില്ല. കുഞ്ഞിന് വയ്യാഞ്ഞു.
കാരണം കേറാൻ പറ്റില്ല മാതാജി. കാര്യമില്ല മാതാജി, അത് ഒരു ദിവസമൊക്കെ നമുക്ക് പറ്റും, ഇടയ്ക്കൊക്കെ നമുക്ക് പറ്റും, നമ്മളെ ശരീരം കൂടി നോക്കണ്ടേ. കേറുന്നവര് പേരിന്റെ ഫ്രണ്ടിൽ മലയാളം എന്ന് ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ അറ്റൻഡൻസ് കിട്ടുണ്ടാവില്ല. അതാണ് പറയാനുള്ളൊരു കാര്യം. നമുക്ക് അറ്റൻഡൻസ് എടുക്കാൻ പറ്റുണ്ടാവില്ലല്ലോ. ഹരേ കൃഷ്ണ. മാതാജി എനിക്ക് ലിങ്ക് ഇല്ല, ടെമ്പിളിന്റെ ലിങ്ക് ഇല്ല. ഇല്ല അല്ലെ, ഗ്രൂപ്പിൽ ഒന്നും കൂടി പോസ്റ്റ് ചെയ്യാം. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 6. നമ്മുടെ എന്താണ് ഇന്നത്തെ അധ്യായം? ധ്യാനയോഗം അല്ലെ, 6ാമത്തെ അധ്യായം ധ്യാനയോഗം. ഗ്രൂപ്പില് പാർട്ട് 2 എന്നാണ് ഇട്ടുള്ളത് മാതാജി. കയറാൻ പറ്റില്ല മാതാജി. ക്വസ്റ്റ്യൻ വന്നില്ലല്ലോ ഗ്രൂപ്പില്. പാർട്ട് 2 ആണ് ഇട്ടിട്ടുള്ളത്. പാർട്ട് 2 5-ാം അധ്യായമാണ് ഇട്ടിട്ടുള്ളത്. 5ാമത്തെ അധ്യായമാണ് മാതാജി. 5 കഴിഞ്ഞില്ലല്ലോ മാതാജി. 5ഒക്കെ കഴിഞ്ഞു മാതാജി ഞാൻ ലീവ് ചെയ്യുന്നു കേട്ടോ. ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ഞാനും ഇടയ്ക്ക് പോകും കേട്ടോ, എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. ഇന്ന് വൈകിട്ടത്തെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്താലും മതിയാകുമല്ലോ? 8:30 ചെയ്തോളൂ. ഇട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്, നോക്കട്ടെ. ശ്രീ ഭഗവാന് അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതിയഃ സന്യാസ യോഗേ ച സത്യത്തിന്റെ അല്ലേ? കർമ്മത്തിന്റെ ഫലത്തിൽ വന്നില്ലേ നമ്മളെ ഗ്രൂപ്പില്? അതെ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 6 നമ്മള് ധ്യാനയോഗം. ഇന്നലെ അധ്യായത്തില് എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഇതിൽ എന്തൊക്കെയാ പഠിച്ചത് നമ്മള്? ഹരേ കൃഷ്ണ. കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. എങ്ങനെ എന്ത് കർമ്മമാണ് നല്ലതെന്ന് പറഞ്ഞു. ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് നല്ലതെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. മറ്റേത് ചെയ്യുന്നതും എവിടേക്ക് എത്തും, പക്ഷെ എന്താണ്, കുറെ ജന്മങ്ങൾ എടുത്തതിന് ശേഷം അവിടേക്ക് എത്തുള്ളൂ, കുറെ സമയം പിടിക്കും അവിടേക്ക് എത്താനായിട്ട് എന്നുള്ളത് അല്ല പറഞ്ഞു. അതായത് സാഖ്യയോഗവും പിന്നെ കർമ്മയോഗം, ഭക്തിയോഗം തമ്മിൽ താരതമ്യം ചെയ്തിട്ട് പറഞ്ഞുതരായിരുന്നു എന്നല്ലേ നമുക്ക്. പിന്നെ വേറെ എന്താ നമ്മൾ പറഞ്ഞത്? വിരക്തിയും ആസക്തിയുമുള്ള ഒരു വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമുക്ക് അങ്ങനെയുള്ള വ്യക്തികൾക്ക് യഥാർത്ഥമായിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് പറഞ്ഞു. പിന്നെന്താണ്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാത്ത വ്യക്തി, സമചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ അല്ലെ, സമചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ജീവാത്മാവ് എങ്ങനെയാണ്? 9 വാതിലുകളുള്ള പുറത്തില് താമസിക്കുന്നതാണ്, ഒന്നും ചെയ്യുന്നില്ല അല്ലെ, ഒന്നും ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല എന്ന് അതിന് അങ്ങനെ പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? പരമസത്യത്തെ അറിയുന്നവനാണ് ഭഗവാൻ എന്ന്, രാമൻ എന്ന പേര് പത്മപുരാണത്തിൽ. പരമസത്യത്തെ അറിയുന്നല്ല പറഞ്ഞില്ല, അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാൻ അല്ലെ, അതീന്ദ്രിയ ആനന്ദം അല്ലേ രാമൻ എന്ന് പറഞ്ഞ, ഭഗവാനെ രാമൻ എന്ന് പറഞ്ഞത് കൊണ്ടാണ് അതീന്ദ്രിയ ആനന്ദം നൽകുന്നത് കൊണ്ടെന്നല്ല പറഞ്ഞത്. ഭഗവാൻ എന്ന പരമസത്യത്തെ അറിയുന്നവൻ. ഒന്ന് ബാക്കി കൂടി പറഞ്ഞു മാതാജി. രാമൻ എന്ന് പറഞ്ഞതാണ് പറഞ്ഞത്. ഭഗവാനെ അത് സത്യത്തെ അറിയുന്നവൻ മാത്രല്ലല്ലോ, ആനന്ദം അനുഭവിക്കുന്ന കൂടി അങ്ങാണ്ടില്ലേ? അതെ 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 അതീന്ദ്രിയ. അതെ മാതാജി. ആനന്ദം, കാരണം രാമൻ വെച്ച് രമിപ്പിക്കുന്നവനാണ് അർത്ഥം, ആ ആനന്ദം നൽകുന്നവനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ രാമൻ എന്നും പറയുന്നു. പിന്നെന്താ പറഞ്ഞത് നമ്മള്? പണ്ഡിതനായവര് അല്ലെ, അതായത് മഹാപണ്ഡിതനായിട്ടുള്ള വ്യക്തി, ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും ഒക്കെ എങ്ങനെ കാണും? സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും ആ വ്യക്തിക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
പിന്നെ നമുക്ക് എത്രത്തോളം നമ്മൾ ഭൗതികതയോട് അടുക്കുന്നു അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്രത്തോളം നമുക്ക് ഭൗതികമായ ആസക്തി ഉണ്ടാകുന്നോ അത്രത്തോളം നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എങ്ങനെയുള്ളവർക്ക് ശാന്തി നേടാൻ സാധിക്കുന്ന പറഞ്ഞത്? പൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യൻ ശാന്തി നേടാൻ കഴിയൂ. യജ്ഞങ്ങൾ എല്ലാ യജ്ഞ തപസ്സുകളെയും അനുഭവിക്കുന്നവൻ. ഭക്തിപൂർവമായ സേവനത്തിന് മാത്രമേ മനുഷ്യൻ ശാന്തി നേടാൻ കഴിയൂ. അതെ, അതായത് ഭഗവാൻ എങ്ങനെ മനസ്സിൽ കുറെ പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെന്താണ്? നിയമം, എല്ലാ ജീവികളുടെയും മക്കളുടെയും കാംക്ഷിയായിട്ടുള്ള ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ ക്ലേശങ്ങളെല്ലാം മാറി ശാന്തി കൈവരിക്കുന്നു. ശാന്തി നേടും. അത് ഈ ശ്ലോകം നമ്മൾ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകാണ്. നമ്പർ എത്രയാണ്? നമ്മുടെ 5-ാമത്തെ അധ്യായത്തിലെ 29ാമത്തെ ശ്ലോകം. ഈ അധ്യായം എന്ത് മാതാജി? അധ്യായം 4 ധ്യാനയോഗം. ഇനി 6ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ധ്യാനയോഗം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ധ്യാനയോഗത്തില് അതിനെ നമ്മൾ എത്ര ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്? 6 ഭാഗങ്ങളിൽ 6 ഭാഗങ്ങളാക്കിയിട്ട് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുകയാണ്. 1 മുതൽ 4 വരെയുള്ള ഭാഗം ശ്ലോകങ്ങള് നിസ്സംഗതയിലൂടെ യോഗത്തില് മുന്നേറാം. 1ാമത്തെ ഭാഗം നിസ്സംഗതയിലൂടെ യോഗത്തില് മുന്നേറാമെന്നതാണ് 4 വരെ ശ്ലോകങ്ങൾ. 5 മുതൽ 9 വരെയില് യോഗാരൂഢനെ കുറിച്ച് നിസ്സംഗതയോടെ പ്രവർത്തിക്കുക. നിസ്സംഗത എന്ന് വെച്ചാൽ നമുക്ക് എന്തെന്ന് പറയാം? നിസ്സംഗതയ്ക്ക് വേറെ എന്താ വേർഡ് പറയാം? ഒന്നിനോട് സംഘമില്ലാത്തത്. അതായത് ഒന്നിനോട് സംഘമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനോടും ബന്ധം അല്ലെ, നമുക്ക് ഒന്നുമായിട്ടും ഒരടുപ്പമില്ലാത്തൊരു എങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുക അല്ലെ, നിസ്സംഗതനായിട്ട് നിൽക്കുക. ഓക്കെ. അപ്പൊ നിസ്സംഗതയോടെ പ്രവർത്തിക്കുന്നത് 5 മുതൽ 9 വരെ ശ്ലോകത്തിൽ പറയുന്നത്. 10 മുതൽ 32 വരെ യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ച് പറയുന്നു. 33 മുതൽ 36 വരെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നു. 37 മുതൽ 45 വരെ വിജയിക്കാത്ത യോഗിയുടെ ഈ ലക്ഷ്യസ്ഥാനം എന്തായിരിക്കും എന്ന് പറയുന്നു. 46-47 ശ്ലോകത്തില് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എങ്ങനെയുള്ളവനായിരിക്കും എന്ന് പറയുന്നു. അപ്പൊ അതിനെ 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പൊ 1ാമത്തെ ഭാഗം നിസ്സംഗതയിലൂടെ യോഗയില് മുന്നേറാം. നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറാം. അപ്പൊ ആദ്യത്തെ 4 ശ്ലോകങ്ങള്. ഭഗവാൻ ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, കർമ്മത്തിന്റെ ഫലത്തിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല, ധാർമ്മികമായ ഒരു ബാധ്യത ഞാനത് ചെയ്യേണ്ടതാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അയാളാണ് യഥാർത്ഥത്തിലുള്ള യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ ദിവസവും സന്യാസിമാർക്ക് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാത്തവൻ ആരല്ല? ഈ പറഞ്ഞ സന്യാസിയല്ല, യഥാർത്ഥ യോഗിയല്ല. എങ്ങനെയാണ് യോഗി? ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. അയാളാണ് നമ്മൾ യോഗി എന്നും പറയുന്നത്. അഷ്ടാംഗചര്യയെ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമാണെന്ന് ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഈ കലിയുഗത്തില്, ഈ യുഗത്തില് അഷ്ടാംഗ യോഗ നമുക്ക് ചെയ്യാനായിട്ട്, പ്രാക്ടിക്കലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്നും കർമ്മയോഗം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് താരതമ്യേന വിശിഷ്ടമായിട്ടുള്ളതെന്നും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ചിലപ്പോൾ സന്യാസികൾ ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത
ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ സ്വാർത്ഥ തൽപരരാണ്. അപ്പൊ ചിലപ്പോൾ സന്യാസികള് ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദികളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ സ്വാർത്ഥ തൽപരരാണ്. ചില സന്യാസികള് ചിലപ്പോൾ സന്യാസികൾ എന്ത് ചെയ്യും, ഭൗതിക കർത്തവ്യത്തിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അപ്പൊ അവര് ഭൗതികമായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങള്, അതായത് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നിയുക്ത കർമ്മങ്ങള് അത് ചെയ്യേണ്ട എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങള്, ഇപ്പൊ സന്യാസിമാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള അത്തരത്തിലുള്ള അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്നെല്ലാം അവർ ഒഴിഞ്ഞു നിൽക്കും. വാസ്തവത്തിൽ എന്താണ്, ഈ അവ്യക്തിഗത ബ്രഹ്മത്തോട് ലയിക്കാനുള്ള ലക്ഷ്യമാക്കുന്നത് കൊണ്ട് ഈ സന്യാസിമാര് ചിലവരെ എന്തായിരിക്കും ചെയ്യുന്നത്, ഭഗവാനിൽ ലയിക്കാനല്ല അവ്യക്തിഗത ബ്രഹ്മത്തില് ഭഗവാന്റെ ആ പ്രകാശ ജ്യോതിയില് ബ്രഹ്മത്തിൽ ലയിക്കാനാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് അവരെങ്ങനെയാണ്, സ്വാർത്ഥ തൽപരരാണ്. അപ്പൊ അവര് അങ്ങനെയുള്ളവര് സ്വാർത്ഥ തൽപരരാണെന്ന് പറയാം. സന്യാസാമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവഃ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണ്, നീ അറിയണം. അപ്പൊ പറയുന്നത് പരിത്യാഗം, പരിത്യജിക്കാന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്, യോഗം തന്നെയാണ് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നാണ് അർത്ഥം. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്, യോഗം തന്നെയാണ്, പരിത്യജിക്കാണ്. അപ്പൊ യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ആരാകാൻ സാധിക്കില്ല, ഒരിക്കലും യോഗി ആവാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭക്തിയോഗം, അഷ്ടാംഗ യോഗം. ഭക്തിയോഗം എങ്ങനെയാണ്, ഭഗവാനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. അപ്പൊ ഭഗവാനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് എന്ത്, ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭഗവാനോട് ആസക്തി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും, നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതാണ് ഭക്തിയോഗത്തിൽ നടക്കുന്നത്. കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ചെയ്യുന്നത് അതാണ്. അഷ്ടാംഗ യോഗയിലാണെങ്കിലോ കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പൊ അതായത് കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട്, നമ്മൾ കർമ്മം ചെയ്തിട്ട് അതിന്റെ ഫലത്തിനോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കുന്നു. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട് ഉള്ള പരിശീലനമാണ് എന്തിൽ പോകുന്നത്, അഷ്ടാംഗ യോഗയില് പോകുന്നത്. ഇവിടെ ഭക്തിയോഗത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, ഭഗവാനോടുള്ള ആസക്തി കൂട്ടിക്കൊണ്ട്. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്, കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നു. മുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മം എത്രേ മാർഗം. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായിട്ടുള്ള സാധകൻ എന്താണ്, കർമ്മമാണ് മാർഗം. യോഗാസിദ്ധിയിൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. എല്ലാ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളും നിരോധിക്കുക. അതാണ് ആരിൽ വരുന്നത്, യോഗാസിദ്ധിയിൽ ഉയർന്ന വ്യക്തി എല്ലാ തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളും എന്താണ് നിരോധിക്കുന്നു. അതാണ് എന്തിൽ പറയുന്നത്, യോഗാസിദ്ധിയിൽ ഉയർന്നവന്. പക്ഷെ അഷ്ടാംഗ യോഗ പദ്ധതിയിലെ പ്രാരംഭകനായിട്ടുള്ള വ്യക്തി എന്താണ് ചെയ്യുന്നത്, കർമ്മമാണ് അതില് മാർഗമായിട്ട് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്, യോഗാസിദ്ധിയിൽ വരുമ്പോൾ ഉയർന്ന വ്യക്തിയാണെങ്കിൽ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം നിരോധിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റത്തെ കർമ്മകാണ്ഡം തൊട്ട് പറഞ്ഞാല് ഫലവത്തായ തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തും, വേദഗ്രന്ഥങ്ങൾക്കനുസൃതമായി നിയന്ത്രിതമായ ഇന്ദ്രിയ സംതൃപ്തി. അപ്പൊ കർമ്മകാണ്ഡത്തിൽ എന്താ പറയുന്നത്, നമ്മൾ കർമ്മം ചെയ്യാണ്. അപ്പൊ സ്വർഗഗ്രഹങ്ങളിലേക്ക്, അതായത് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടും നമ്മള് വേദഗ്രന്ഥങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കർമ്മങ്ങൾ ചെയ്യുക. ഇന്ദ്രിയ സംതൃപ്തി, അവിടെ നിയന്ത്രിതമായിട്ടുള്ള ഒരു ഇന്ദ്രിയ സംതൃപ്തിയും ഉണ്ട്. അതാണ് കർമ്മകാണ്ഡത്തിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുക. അതാണ് എന്ത്, നിഷ്കാമ കർമ്മയോഗം അല്ലെങ്കിൽ കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത എന്താ പറയണത്,
കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു. ബ്രാഹ്മണനെ കുറിച്ചുള്ള ഊഹക്കച്ചവട പരിജ്ഞാനം പ്ലസ് തപസ്, ഇതാണ് ജ്ഞാനയോഗം. അടുത്ത എന്താ പറഞ്ഞ കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, പിന്നെ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുന്നു. ഇത് ജ്ഞാനയോഗം. അത് കഴിഞ്ഞിട്ടോ കർമ്മഫലത്യാഗം, ജ്ഞാനം, പിന്നെ 8 മടങ്ങ് പാതയിലൂടെ അഷ്ടാംഗയോഗ എന്ന് പറയുന്നത് അല്ലെ. അഷ്ടാംഗയോഗയിലൂടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം, ഹൃദയത്തിലെ പരമാത്മാവിനെ കുറിച്ചുള്ള ധ്യാനം, അതായത് അഷ്ടാംഗയോഗം. ഇവിടെ കർമ്മകാന്ഡം കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മയോഗം, ഫലങ്ങൾ ഉപേക്ഷിക്കുക, അത് കഴിഞ്ഞിട്ട് ജ്ഞാനയോഗം, നെക്സ്റ്റ് പറഞ്ഞിട്ട് അഷ്ടാംഗയോഗം. അപ്പോൾ അഷ്ടാംഗയോഗയിലൂടെ നമ്മൾ എന്താ ചെയ്യണേ? പരമാത്മാവിനെ ധ്യാനിക്കുന്നു, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടും. അത് അഷ്ടാംഗയോഗയില്. അത് കഴിഞ്ഞിട്ട് ഭക്തിയോഗം. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഏത് യോഗമാണ്? ഭക്തിയോഗം. ഭക്തിയോഗത്തിൽ എത്തുമ്പോ എന്താണ്? പ്രേമപൂർവ്വം ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അവിടെ എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് മാത്രമാണ് അവിടെ ഉള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഏത് യോഗമാണ്? അപ്പൊ ഭക്തിയോഗം. അപ്പൊ ഇതിങ്ങനെ സ്റ്റെപ്പായിട്ട് പോകുകയാണെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ കർമ്മങ്ങൾ ചെയ്യും. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. അടുത്തതിൽ പറയുമ്പോൾ നമുക്ക് കർമ്മയോഗത്തിലേക്ക് കടക്കുമ്പോൾ കർമ്മങ്ങൾ ഉപേക്ഷിക്കും. പിന്നത്തിൽ നമ്മൾ എന്താണ്? കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ തുടങ്ങും. പിന്നത്തിൽ വന്നപ്പോ കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ജ്ഞാനം നേടി അഷ്ടാംഗ യോഗയിലൂടെ മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഭക്തിയോഗത്തിലാണെങ്കിലോ ഇതൊന്നുമില്ല, നമ്മൾ എന്ത് മാത്രം മതി? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അത് മാത്രമേ നമുക്ക് അവിടെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതാണ് ആത്മീയ വികസനത്തിന്റെ ഗോവണി എന്ന് പറയുന്നത്. ഏതാ പറയണ്ടേ? ഇപ്പൊ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ ഗോവണി, അതൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഫസ്റ്റ്, അതായത് ഇതില് മാതാജി ഇതില് താഴത്തെ ഇതൊന്നും ഇല്ലാതെ തന്നെ ആദ്യം തന്നെ ഭക്തിയോഗത്തിലോട്ട് എത്തുകയും ചെയ്യാൻ പറ്റില്ലേ? മതി ഡയറക്റ്റ് നമുക്ക് അതാണ് നമ്മൾ പറയുന്നത്. നമുക്കിതൊന്നും വേണ്ട, നമുക്ക് എന്ത് മാത്രം ചെയ്താൽ മതി? നേരെ ഭക്തിയോഗത്തിലേക്ക് കയറുന്നാൽ മതി. നമുക്ക് കർമ്മകാണ്ഡോ ഇതൊന്നും നോക്കണ്ട, നേരെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മള് ഫസ്റ്റ് കർമ്മകാണ്ഡ, നമ്മൾ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മൾ അവിടെ എന്താഗ്രഹിക്കുന്നുണ്ട്? ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ പറയുന്ന എന്താണ് വർണ്ണാശ്രമ വ്യവസ്ഥകൾ ഉണ്ടല്ലോ. വർണ്ണാശ്രമ വ്യവസ്ഥകൾ നമുക്ക് വർണ്ണത്തിലുള്ളവർക്കും ആശ്രമത്തിലുള്ളവർക്കും പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങളുണ്ട്. അതെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കർമ്മങ്ങൾ ചെയ്യും. പക്ഷെ ഫലം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ്? ആ ഫലം അനുഭവിക്കുന്നു. പക്ഷെ പതുക്കെ നമുക്ക് എന്തിലേക്ക് എത്താം? ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതാണ് ഫസ്റ്റ് കർമ്മകാണ്ഡം പറയുന്നത്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. അടുത്ത സ്റ്റേജ് എന്താ പറയുന്നത്? നമ്മള് കർമ്മയോഗം, നിഷ്കാമ കർമ്മം ചെയ്യുക. അതായത് ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കും. നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മള് കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിച്ചു. കർമ്മം ചെയ്യും, പക്ഷെ ഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ രണ്ടാമത്തത്. മൂന്നാമത്തേക്ക് എത്തുമ്പോൾ നമ്മൾ എന്താണ്? ജ്ഞാനയോഗം. അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനായിട്ട് ശ്രമിക്കും. അപ്പൊ നമ്മൾ കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, പ്ലസ് നമ്മൾ എന്തുകൂടി ചെയ്യുന്നു? ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് നേടാൻ ജ്ഞാനയോഗം ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് നാലാമത്തത് അഷ്ടാംഗയോഗയിൽ എത്തിയപ്പോൾ എന്താണ് പറയുന്നത്? നമ്മൾ കർമ്മം ത്യജിക്കുന്നു, അറിവ് നേടുന്നു. അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ എന്ത് ചെയ്യും? മനസ്സിനെ പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? അഷ്ടാംഗയോഗ പദ്ധതി. ഭക്തിയോഗമായിപ്പോ എന്താണ്? ഭക്തിയോഗത്തിൽ എന്താ നമ്മൾ ചെയ്യാ? ഭഗവാന് സേവനം ചെയ്യാ. ഭക്തിയോഗത്തിലൂടെ ഭഗവത് സേവനം ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് മുകളിലേക്ക് എത്താം. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഡയറക്റ്റ് നമുക്ക് ഭക്തിയോഗത്തിലേക്ക്. നമ്മൾ ഒന്നാമത്തെ ലെവലില് സ്റ്റെപ്പ് കയറി പോണതും പിന്നെ അതേപോലെ തന്നെ ലിഫ്റ്റും കൂടിയിട്ട് ഒരു പിക്ചർ കാണിച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. ഭക്തിയോഗം മറ്റുള്ള യോഗം തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഓർമ്മയുണ്ടോ? നമ്മള് അപ്പൊ അതിലെന്താണ്? ഇതാണ് ഇപ്പൊ ഈ സ്റ്റെപ്പ് കയറി പോണതാണ് നമ്മൾ ഈ കാണിച്ചത്. നമ്മൾ ഇതിൽ കൂടെ പോയി അടുത്തേക്ക് വന്നു, പിന്നത്തേക്ക് വന്നു, അങ്ങനെ നമ്മൾ പോണത്. ഭക്തിയോഗാണെങ്കിൽ നേരെ ലിഫ്റ്റിൽ കയറിയിട്ട് ഒറ്റ നേരം മുകളിലേക്ക് എത്തി അല്ലെ. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അതനുസരിച്ചുള്ള ആൾക്കാർക്കല്ലേ പറ്റത്തുള്ളൂ. കുറച്ചുകൂടി ഭക്തി കാര്യങ്ങളൊക്കെ വരുമ്പോഴല്ലേ കൊടുക്കട്ടുള്ളൂ. അതെ, സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ അതാണ്, എല്ലാവർക്കും ഭക്തിയോഗത്തിലേക്ക് ഡയറക്റ്റ് കയറാൻ സാധിക്കണം എന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? അവരിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് പതുക്കെ കയറി മുകളിലേക്ക് എത്തും. അപ്പൊ പലർക്കും പല രീതിയിലേക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇതിനൊരു മൈനസ് പോയിന്റ് എവിടെ വരുന്ന വെച്ചാല് ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് ചെയ്തു വരുന്നിട്ട് നമ്മൾ അവിടെ നിന്ന് വിട്ടുപോകും. ഇപ്പൊ കർമ്മകാണ്ഡത്തിൽ വന്നു, പിന്നെ കർമ്മങ്ങൾ ഉപേക്ഷിച്ചു വന്നു. പക്ഷെ ജ്ഞാനയോഗത്തിലേക്ക് എത്തിയപ്പോ എല്ലാവർക്കും ജ്ഞാനയോഗം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് പഠിക്കണം, നമ്മൾ അറിയാണ് അല്ലെ. പക്ഷെ എല്ലാവർക്കും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടാവണമെന്നില്ല, ക്ഷമ ഉണ്ടാവണമെന്നില്ല. അപ്പൊ എന്താവും? ചിലപ്പോ അവിടെ വെച്ച് നമ്മൾ നിർത്തും. ജ്ഞാനയോഗത്തിലല്ലേ? അങ്ങനെ ജ്ഞാനയോഗത്തിലല്ലേ?
ഭഗവാൻ ആരാധിച്ചുകൊണ്ടിരിക്കുക. നമ്മള് കർമ്മഫലം ത്യജിച്ചിട്ടുണ്ടോ നമ്മള്? ഇല്ല ഇല്ല. ഇല്ല. അപ്പൊ നമ്മളിപ്പോ എവിടെ നിന്ന് നമ്മള് കർമ്മകാണ്ഡത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഇതുമായിട്ട് അറിയാൻ സാധിക്കില്ല. നമ്മളിപ്പോ ഭഗവാനെ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്. ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീത പഠിക്കുന്നവര് ഈ ദേശാടന സിനിമ പോലെ വരില്ലേ ഇപ്പൊ കുട്ടിനെ ഡയറക്ടർ കൃഷ്ണ. അപ്പൊ നമുക്കിപ്പോ മനസ്സിലാക്കാം, നമുക്ക് ഏറ്റവും നല്ലത് നമുക്ക് ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്നതാണ്. വേറെ ഒന്നും നമുക്ക് വേണ്ട. കാരണം ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളെ ആഗ്രഹം നടത്താനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ തരുന്നു. പഠിച്ചിട്ടില്ലേ നമ്മൾ ഭഗവത്ഗീതയിൽ? അപ്പൊ നമുക്ക് ജ്ഞാനയോഗം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ബുദ്ധി ഭഗവാൻ തന്നെ തരും. നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ ഭഗവാൻ നമുക്ക് നിർദ്ദേശം തരും. പറഞ്ഞില്ലേ, ഒരു സംഘടനയിലായാലും ഒരു ഗുരുവിന്റെ കീഴിലായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിനുള്ള ബുദ്ധി നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ തരുമെന്ന് നമ്മൾ പഠിച്ചോ ഭഗവത്ഗീതയില്? അല്ലെ? അതുകൊണ്ട് നമുക്ക് എന്താണ് ഏറ്റവും നല്ലത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്? ഭക്തിയോഗം. ഭക്തിയോഗം എന്ന് വെച്ചാല് ഭഗവാനെ, കാരണം നമ്മൾ ഇഷ്ടത്തിന് ഭഗവാൻ ആരാധിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ സേവനം ചെയ്ത് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഭഗവാനിലേക്ക് ആകർഷിക്കേണ്ട രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്താണ്, നമുക്ക് അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഇപ്പൊ ജ്ഞാനയോഗത്തിനൊക്കെ മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതൊക്കെ, ഇപ്പൊ നമ്മള് ജ്ഞാനയോഗം ആണെങ്കിൽ എന്ത് വേണം, നമുക്ക് അറിവ്, അത്യാവശ്യം ബുദ്ധി വേണം നമുക്ക് പഠിക്കാനായിട്ട്. അല്ലെ? നമ്മൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, കുറച്ചും കൂടി നമുക്കൊരു എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യും. ഇപ്പൊ അഷ്ടാംഗ യോഗി ആണെങ്കിലോ ധ്യാനത്തിലൂടെയാണ്. അതൊന്നും ഇപ്പൊ പറ്റില്ല. കുറെ ജന്മങ്ങൾ, അത്രയും വർഷങ്ങൾ ധ്യാനത്തിലിരിക്കണം. നമ്മളിപ്പോ കലിയുഗത്തിൽ അത്രയൊന്നും ആയുസില്ല ആർക്കും. അപ്പൊ അതും നമുക്ക് സാധിക്കില്ല. പിന്നെ നമുക്ക് കർമ്മയോഗത്തിൽ നമ്മൾ എന്താണ്, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കണം നമ്മള്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഭക്തിയോഗം നമുക്ക് എളുപ്പമാണ്. എന്ത് മാത്രം മതി? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നാരായണീയത്തിലുണ്ട് മാതാജി. നാരായണീയത്തിൽ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്ന ശ്ലോകങ്ങളുണ്ട്. ഭക്തി ആണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാനും പറയുന്നത് അത് തന്നെയാണല്ലോ, ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും തന്നെയാണ് ഭഗവാനും പറയുന്നത്. പക്ഷെ കിട്ടാൻ പാടെന്താണ്? ഭക്തി. കാരണം ഭഗവാൻ ഭക്തനായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ഭഗവാൻ നമ്മുടെ ദാസനാവുന്നവരല്ല. ഒരു ഭക്തനായിട്ട് ഒരു ഭക്തന് എങ്ങനെയാണ്, ആ ഭഗവാൻ ആ ഭക്തന്റെ ദാസനാണ് എപ്പോഴും. അതുകൊണ്ട് ഭക്തി പെട്ടെന്ന് നമുക്ക് കിട്ടില്ല എന്ന് പറയും. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് ഇതൊന്നും ഈ പറയുന്നത് ആർക്ക് ബാധകമല്ല എന്ന് പറയും, കൃഷ്ണാവബോധത്തിലുള്ളവർക്ക്. കാരണം ഭഗവാനെ നിരന്തരം ധ്യാനിച്ച് എന്താ പറയാ, സ്മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവര്. ഇത് സാധാരണ മറ്റുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ്. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണെന്ന് പറയാം. യഥാ ഹിന്ദ്രിയ, അടുത്ത ശ്ലോകതാണ് 64. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസനുഷുജ്യതേ സർവസങ്കൽപ്പ സംസന്യാസി യോഗാരൂഢാസ്തദോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ ഭൗതികമായ തൃഷ്ണകളെല്ലാം ത്യജിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ നമുക്ക് എന്ത് പറയാം? യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം മാറ്റി ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പിന്നെ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് യാതൊന്നും പ്രവർത്തിക്കുന്നില്ല, അങ്ങനെയുള്ള വ്യക്തി ആരാണ്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം മാറ്റി ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ടൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയുള്ള വ്യക്തിയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ യോഗാരൂഢൻ, ഇനി അടുത്ത ഭാഗം, ഈ യോഗാരൂഢന്റെ നിസ്സംഗതയോടെ പ്രവർത്തിക്കുക. അതാണ് രണ്ടാമത്തെ, നിസ്സംഗതയോടെ പ്രവർത്തിക്കുക. എന്തുകൊണ്ടാണ് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ല? ശരീരത്തിലല്ല, മനസ്സിൽ പ്രവർത്തിക്കുക എന്നാണ് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. യോഗാരൂഢൻ ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസയതയാത് ആത്മൈവാഹ്യാത്മ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ടാണ് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കാത്തത്?
എന്താണ്, ശരീരത്തിലല്ല മനസ്സിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ മനുഷ്യന്റെ സഹായത്തോടെ എന്ത് ചെയ്യണം? സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം. മനുഷ്യൻ അധപതിക്കാൻ പാടില്ല. കാരണം ബദ്ധനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സ് തന്നെയാണ് ബന്ധുവായിട്ടിരിക്കുന്നതും ആ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവായിട്ടിരിക്കുന്നത്. രണ്ടും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സ് മിത്രമാണോ ശത്രുവാണോ? ആത്മാവ് എന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു മനസ്സാകിയാൽ ഇവിടെ ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് പറയാം? മനസ്സ് നമ്മുടെ ശത്രുവാണോ മിത്രമാണോ ചോദിച്ചാൽ ആത്മാവ് ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. അത് ശരീരത്തിനെയോ മനസ്സിനെ അല്ലെങ്കിൽ ജീവനെയോ സൂചിപ്പിക്കാം. അപ്പൊ അത് യോഗ പരിശീലനത്തെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ കേന്ദ്രബിന്ദു എന്താണ്? മനസ്സ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആത്മപദം എന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? മനസ്സിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ മനസ്സിനെ കീഴടക്കി ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഹി എന്ന പദം ഇവിടെ എന്താണ് പറഞ്ഞത്? ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായിട്ടും എന്ത് ചെയ്തിരിക്കണം? നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായിട്ടും, ഇത് ശ്ലോകം 6 അല്ലെ? ഒരാൾ നിശ്ചയമായിട്ടും ചെയ്തിരിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. ഇല്ലെങ്കിൽ എന്താ പ്രോബ്ലം ഉണ്ടാവുന്നത്? നമ്മളെ ജീവിതം മുഴുവനും നമ്മളെ പരമശത്രുവായിട്ടുള്ള ആ മനസ്സിന്റെ ഒപ്പം നമ്മൾ കഴിഞ്ഞു കൂട്ടേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കേന്ദ്രബിന്ദു, അതായത് ഇവിടെ യോഗ പരിശീലനത്തില് മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ആ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാല് നമുക്ക് എന്ത് വേണ്ട? നമ്മുടെ പരമശത്രുവിന്റെ ഒപ്പം നമുക്ക് കഴിയേണ്ടതായിട്ട് വരില്ല. അല്ലെങ്കിൽ നമ്മള് പരമശത്രുവിന്റെ ഒപ്പം നമുക്ക് കഴിയേണ്ടതായിട്ട് വരും. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മാമൈവ ആത്മനാജിതഃ. ഒരു മിനിറ്റ്. ഇതെന്തോ കൂടുതലുണ്ട്. ബന്ധുരാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ ഉറ്റ സുഹൃത്ത് ആരായിരിക്കും? മനസ്സായിരിക്കും. അത് സാധിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവായിരിക്കും. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലാണ് ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുമ്പിൽ പൂർണ്ണമായി സാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പൊ പരമാത്മാവിനെ കണ്ടെത്താനും ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലാണ് എന്തിലൂടെ സാധിക്കുന്നത്? യോഗാനുഷ്ഠാനത്തിലൂടെ ചെയ്യുന്നത്. കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവനാണെങ്കിലോ ഭഗവാന്റെ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നില് സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ വരുമ്പോ എന്താണ്? മനസ്സുകൊണ്ടും ഇന്ദ്രിയം കൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ട് ഭഗവാനെ സമർപ്പിക്കുകയും ചെയ്യുക. അത് കൃഷ്ണാവബോധത്തിൽ സ്വാഭാവികമായിട്ടുള്ളതാണ്. യോഗാനുഷ്ഠാനത്തിൽ എങ്ങനെയാണ്? പരമാത്മാവിനെ കണ്ടെത്താനും അതിന്റെ അനുസരിച്ച് അജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കുന്നതാണ് എന്ത്? യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിലാണെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും എല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ സമർപ്പിച്ച് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് ഭഗവാനെ സമർപ്പിക്കുകയാണ്. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. ഈ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ സംബന്ധിച്ച് ഭൗതികമായിട്ടുള്ള യാതൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ചൂട് വന്നാലും തണുപ്പ് വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും മാനിച്ചാലും അപമാനിച്ചാലും എല്ലാം എങ്ങനെ കാണും? ഒരേപോലെ തന്നെ ആ വ്യക്തിക്ക് കാണും. ആ വ്യക്തിക്ക് ഒന്നും ഭൗതികമായിട്ടുള്ള യാതൊന്നും
ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ച് കൊള്ളുമെന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. അപ്പൊ പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ച് കൊള്ളാം എന്നുള്ളതാണ് എന്തിന്റെ? മനോനിയന്ത്രണത്തിന്റെ ഫലം. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചാലുള്ള ഫലം എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങള് അനുസരിക്കാൻ സാധിക്കുക. നമ്മുടെ മനസ്സെന്ത് ചെയ്യും? ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നമുക്ക് മനസ്സിനതിനെ പാകപ്പെടുത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരിക്കുന്നത് കൊണ്ട് കൃഷ്ണാവബോധത്തിൽ ഇത് പെട്ടെന്ന് നടക്കും. കൃഷ്ണാവബോധത്തിൽ നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇന്ദ്രിയങ്ങളും എല്ലാം എന്താണ്? ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ആ ഭക്തന്റെ സുഖദുഃഖങ്ങളും ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പിന്നെന്താണ്? പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. ഈ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ സമാധി എന്നും പറയാം, ഭഗവാനിൽ സമർപ്പണം ചെയ്യുക അല്ലെങ്കിൽ ഭഗവാനിൽ മുഴുക, പരമാത്മാവിൽ മുഴുക എന്നും നമുക്ക് പറയാം. അതായത് അങ്ങനെ എത്തിയ ഒരു ആ വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? ദ്വന്ദ്ങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാൻ സാധിക്കും. ആത്മസംയാമിയായിട്ടുള്ള ആ വ്യക്തി അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഭൗതികതയിലല്ല, അഭൗതികതയിൽ, ആത്മീയത്തിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെയായിരിക്കും. അയാൾക്ക് ഒന്നിനോടും എന്തില്ല? യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ല. എല്ലാത്തിനെയും ഒരേപോലെ കാണാനായിട്ട് ഈ ആത്മസംയമനം നേടിയ വ്യക്തിക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണന് സ്വയം സമർപ്പിതനാകിയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. അപ്പൊ ആ വ്യക്തി ഭഗവാന് സമർപ്പിച്ചത് കൊണ്ട് സ്വയം സമർപ്പിതനാണ് ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയാണ്? നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവും ഇല്ലാത്തതിനാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമാണ് അദ്ദേഹം. മറ്റുള്ളവർ അമൂല്യമെന്ന് കരുതാവുന്ന ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചാരക്കല്ലുകളെക്കാൾ വിലപ്പെട്ടതല്ല. ഇപ്പൊ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അയാൾ എങ്ങനെയായിരിക്കും? ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിരിക്കും. അപ്പൊ മറ്റുള്ളവര് എന്താ? ഭൗതിക ലോകത്തിലുള്ളവർ അല്ലെങ്കിൽ ശാരീരിക ബോധത്തിലുള്ളവർ മുഴുവൻ എന്താ ചിന്തിക്കുന്നത്? നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള പാണ്ഡിത്യം അത് അമൂല്യമായിട്ടുള്ളതാണ് എന്ന് കരുതുന്നത് ഇയാളെ സംബന്ധിച്ച് എന്താണ്? ചാരക്കല്ലുകളെക്കാൾ വിലപ്പെട്ടതല്ല എന്ന് പറയുന്നത്. അത്രയും താഴ്ത്താണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ ഭൗതിക ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ന് ആർക്ക് മനസ്സിലാക്കാം? ആ പാണ്ഡിത്യം ആരെ കുറിച്ച് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാണ്. ഭൗതികമായ ജ്ഞാനത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് ആത്മീയമായ അതീന്ദ്രിയ ജ്ഞാനമാണെന്ന് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവന് അറിയാനായിട്ട് സാധിക്കും. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും ആത്മനിഷ്ഠനായ യോഗി കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെ ദർശിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. സുഹൃന്നിത്യാരുദാസീന മധ്യസ്ഥാത്വേഷു ബന്ധുഷു സാധുഷപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. പിന്നെ ഇതേപോലെ തന്നെ സ്വന്തം സുഹൃത്തുക്കളെയും ഗുണകാംക്ഷികളെയും ശത്രുക്കളെയും ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുജനങ്ങള്, സജ്ജനങ്ങള്, പാപികള് ഇവരെല്ലാം സമഭാവനയോടെ വീക്ഷിക്കാൻ സാധിക്കുന്നവൻ ആ വ്യക്തി എങ്ങനെയാണ്? അല്പം കൂടി പുരോഗതി നേടിയവനായിരിക്കും ആ വ്യക്തി. എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ആർക്കാണോ സാധിക്കുന്നത്? ബന്ധുക്കളെയും പാപികളെയും സജ്ജനങ്ങളെയും ശത്രുക്കളെയും ഒക്കെ ഒരേപോലെ കാണാനായിട്ട് അല്ലെങ്കിൽ സമഭാവനയോടെ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ ആ വ്യക്തി എന്താണ്? കുറച്ചുകൂടി പുരോഗമിച്ച വ്യക്തിയായിരിക്കും.
അപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കള് ഏതൊക്കെയാണ് മനസ്സിന്റെ 6 ശത്രുക്കളായിട്ട് പറയുന്നത്? മതം, മോഹം, ക്രോധം, ലോഭം, മാത്സര്യം, കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം, അതായത് അസൂയ. ഇതൊക്കെയാണ് 6 ശത്രുക്കൾ. മനസ്സിന്റെ 6 ശത്രുക്കളാണിത്. കാമ, ക്രോധ, ലോഭ, മത, മോഹ, മാത്സര്യം എന്ന് പറയുന്നതാണ് നമ്മുടെ മനസ്സിന്റെ 6 ശത്രുക്കളായിട്ട് പറയുന്നത്. ഇനി അടുത്ത ഭാഗം യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങള്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ അഷ്ടാംഗ യോഗയുടെ 6 ഘട്ടങ്ങൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് എന്ത്? അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. അതില് ഫസ്റ്റത്തെ നമ്മൾ പറയുന്നതാണ് യമ, യോഗ രുക്ഷ. അതായത് എന്താ പറഞ്ഞ ഫസ്റ്റത്തെ യമ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർട്ട് തുടങ്ങുന്ന ഒരു അവസ്ഥയാണ് എന്ത്? യമ എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അതില് നമ്മള് ഭക്തിയെ കുറിച്ച് പറഞ്ഞില്ലേ? സാധനാ ഭക്തിയെ കുറിച്ച് പറഞ്ഞു. അതായത് യമനിയമങ്ങൾ പാലിക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ നിർദ്ദേശങ്ങള്, വൈദിസാധന ഭക്തി, അത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം എന്താണോ പറയുന്നത് ശാസ്ത്ര തത്വങ്ങളൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പൊ അത് നമ്മൾ എന്താണ് പ്രാക്ടീസ് ചെയ്ത് പതുക്കെ നമ്മൾ എത്താണ്. അതിനെ നമ്മൾ സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഈ അഷ്ടാംഗ യോഗയുടെ ഈ പടവുകളില് നമുക്ക് സമാധിക്ക് മുന്നേ ധ്യാന, സമാധി, ഇതിന് മുന്നേ വരെയുള്ള ഘട്ടങ്ങൾ നമുക്ക് എന്ത് പറയാം? നമ്മൾ ഈ സാധനാ ഭക്തിയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറയാം. കാരണം പതുക്കെ ഓരോന്നോരോന്നും നമ്മള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യോഗി യുഞ്ജീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഒരു അതീന്ദ്രിയ ജ്ഞാനി എങ്ങനെ ചെയ്യണം? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തണം. വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും എന്തുണ്ടാവാൻ പാടില്ല? ഒന്നിനോടും ആശയുണ്ടാവാൻ പാടില്ല, മമതയുണ്ടാവാൻ പാടില്ല. ഒറ്റയ്ക്ക് വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കാനായിട്ട് ആ വ്യക്തി പഠിച്ചിരിക്കണം. യാതൊന്നിലും ആസക്തിയില്ലാതെയും അതേസമയം കൃഷ്ണനുമായുള്ള ബന്ധമുള്ള ഏതൊന്നിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. മറിച്ച് സർവ്വ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്നറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. ഭക്തിരസാമൃത സിന്ധു 2-ാമത്തെ അധ്യായം 255, 256 ശ്ലോകത്തിന്റെ ഭാവാർത്ഥം എന്താണ് പറയുന്നത്? യാതൊന്നിലും ആസക്തി ഇല്ലാതെ അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതൊന്നിനെയും സ്വീകരിച്ചുകൊണ്ട്. ഒന്നിനോടും ആസക്തി ഇല്ല, ഭഗവാനുമായിട്ട് കൃഷ്ണനുമായിട്ട് ബന്ധമുള്ള എല്ലാറ്റിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാള് മമതാ ബന്ധങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. ഒന്നിനോടും ആസക്തി ഇല്ല, പക്ഷെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനെയും സ്വീകരിക്കാം. അതാണ് മമതാ ബന്ധങ്ങൾ അതിക്രമിച്ച ഒരു വ്യക്തി. നേരെ മറിച്ച് സർവ്വ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുകയാണെങ്കിലോ ആ പരിത്യാഗം ഒരിക്കലും എന്തല്ല? പൂർണ്ണമല്ല. എല്ലാ വിഷയങ്ങളും ത്യജിക്കാണ്. എന്തുകൊണ്ട്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാത്ത. അങ്ങനെയുള്ളത് എന്തല്ല? പരിത്യാഗം അല്ല എന്ന് പറയാം. പൂർണ്ണമായ പരിത്യാഗമാകുന്നില്ല. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛ്രിതം നാതി നീചം ശൈലാജീനാകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥാ ചിത്രേന്ദ്രിയ ക്രിയഃ ഉപാവിശ്വാസിനായുച്യേദ്യോഗമാത്മാ വിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ആ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് എന്ത് ചെയ്യണം? കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. അപ്പൊ എങ്ങനെയാണ് യോഗ ചെയ്യാനായിട്ട് ഇരിക്കുന്നതിന്റെ പറയുന്ന കുറിച്ച് ഇരിപ്പിടം എങ്ങനെയാണെന്ന് പറയാണ്. ഒരു വിജനമായ സ്ഥലത്ത് പോയിട്ട് അവിടെ ആദ്യം എന്ത് ചെയ്യണം? കുശപ്പുല്ല് വിരിക്കുക. അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം.
ഇരിപ്പിടം വളരെ ഉന്നതമായിട്ടുള്ളതോ താഴ്ന്നതാവാനായിട്ട് പാടില്ല. പരിസരം എങ്ങനെയായിരിക്കണം? വിശുദ്ധമായിരിക്കണം. ശുദ്ധമായ പരിസരമായിരിക്കണം. യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കുക. അങ്ങനെ ഇരുന്നിട്ട് എന്ത് ചെയ്യണം? മനസ്സിനെയും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? യോഗം അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും. വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ വിശുദ്ധ പരിസരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? തീർത്ഥാടന കേന്ദ്രങ്ങളായിരിക്കും വിശുദ്ധ പരിസരം എന്ന് പറയുന്നത്. കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നത് ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവത് നാമോച്ചരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇവിടെ ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഉപായം എന്ന് നമ്മൾ ഏതിൽ പറഞ്ഞിട്ടെന്ന് പറഞ്ഞത്? ബൃഹത് നാരദീയ പുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറെ പുരാണങ്ങളിലും എല്ലാം ഇത് എടുത്തു പറയുന്നുണ്ട്. കലിയുഗത്തിൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അതിന് കാരണം കൂടി പറയുന്നുണ്ട്. കലിയുഗത്തിലെ മനുഷ്യർ എങ്ങനെയാണ്? പൊതുവെ അല്പായുസുള്ളവരാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളിൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ പുരാണങ്ങളൊക്കെ എന്നോ ഉള്ളതാണ്. കലിയുഗം തുടങ്ങിയിട്ട് അത്ര ആയിട്ടില്ല. പക്ഷെ എന്നിട്ട് പോലും എന്താണ് ഇതിലൊക്കെ കറക്റ്റ് ആയിട്ട് എന്ത് പറയുന്നുണ്ട്? കലിയുഗത്തിലെ ജനങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവാന്റെ നാമോച്ചരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ടത്? കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. സാധാരണ കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുക്കളുള്ളവരും ആത്മീയ ബോധം കുറഞ്ഞവരും പലതരത്തിലുള്ള ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായിട്ട് കാണപ്പെടുന്നെന്നും ബൃഹത് നാരദീയ പുരാണത്തില് പറയുന്നുണ്ട്. സമം കായശിരോ ഗ്രീവം ധാരയന്നാചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ലോകയൻ പ്രശാന്താത്മവിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസ്സംയമ്യമച്ചിത്തോ യുക്ത ആസീത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് എന്താ ചെയ്യേണ്ടത്? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നേരെ പിടിച്ചുകൊണ്ട് നാസത്തിന്റെ അഗ്രത്തിൽ ദൃഷ്ടി ഉന്നം. സ്വസ്ഥവും നിയന്ത്രിതമായിട്ടുള്ള മനസ്സോടെ നിർഭയനായിക്കൊണ്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വെച്ച് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ എങ്ങനെയാ ധ്യാനിക്കേണ്ടത്? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തി നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ട് നിയന്ത്രിതമായ മനസ്സോടുകൂടി നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് ഭഗവാനെ സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന ഏത് രൂപത്തിലാണോ ഭഗവാനെ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിലുള്ള ഭഗവാൻ ആണ് തന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് മനസ്സിലാക്കി ആ ഭഗവാനെ ധ്യാനിക്കണം. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് നിർഭയനാകാൻ കഴിയുകയുള്ളൂ. കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭയമില്ലാതിരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനാത്രേ. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമ യോഗി കഴിഞ്ഞുവെന്ന് വേണം കരുതാനായിട്ട്. അപ്പൊ അതായത് കൃഷ്ണാവബോധത്തിൽ ഉദിച്ച വ്യക്തിക്ക് മാത്രം വിഗതഭീർ എന്ന് വെച്ചാൽ നിർഭയനാകാൻ ആർക്കേ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധം ഉദിച്ചവനെ സാധിക്കുള്ളൂ. കാരണം ഇവിടെ നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മൾ ഭക്തനായ ജീവാത്മാവ് മറന്നു പോകാണ്. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം, ആ ശാശ്വത ബന്ധം വിസ്മരിച്ചു പോയി. അപ്പൊ ഹൃദയസ്ഥനായിട്ടുള്ള ഈശ്വരന്റെ സാക്ഷാത്കാരമാണെന്ത്? യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾക്ക് എന്താ സാധിക്കും? ഒരു ഉത്തമ യോഗിയായി കഴിയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. യുജ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തി നിർവാണം പരമാം
മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടി നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. അപ്പൊ മനസ്സും ശരീരവും പ്രവർത്തനങ്ങളും എല്ലാത്തിനെയും നിരന്തരം ചൊൽപ്പടി നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം ചെയ്യാൻ സാധിച്ച വ്യക്തി, ആ അതീന്ദ്രിയ ജ്ഞാനിക്ക് ഭൗതിക ജീവിതത്തെ അതിക്രമിച്ചുകൊണ്ട് ആത്മീയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ദൈവ സാമ്രാജ്യത്തിലേക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് അങ്ങനെയുള്ള വ്യക്തിക്ക് സാധിക്കും. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികതത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ യോഗചര്യകൾ. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭൗതികമായിട്ടൊന്നും നേടാൻ വേണ്ടിയിട്ടല്ല. നമ്മളെ ഈ ഭൗതിക തത്വത്തെ മാറ്റി ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ യോഗചര്യകള് എല്ലാം തന്നെ. നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നാച്ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇനി മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ചാൽ മാത്രം പോരല്ല, ഇനി എന്ത് വേണം? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരെ, എന്ത് വേണം? വളരെ കുറച്ച് ഭക്ഷിക്കുന്നവര്, ഏറെ ഭക്ഷിക്കുന്നവര്, ഉറക്കം ഇല്ലാത്തവരും കുറെ ഉറങ്ങുന്നവർക്കും എന്ത് സാധിക്കില്ല? യോഗിയാവാനായിട്ട് കഴിയില്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ കർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല. ഏറെ ഭക്ഷിക്കുന്നവൻ ഉറക്കത്തിലധികം സ്വപ്നങ്ങൾ കാണും. തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ദിവസത്തിൽ 6 മണിക്കൂറിൽ കൂടുതൽ ആരും ഉറങ്ങേണ്ടതില്ല. അപ്പൊ നമുക്ക് ഉറങ്ങേണ്ട സമയം കൂടി പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. നമ്മൾ എന്താണ് ഇവിടെ പറഞ്ഞത്? കുറെ ഭക്ഷിക്കുമ്പോ ചിലപ്പോ എന്താണ്, നമ്മൾ അധികം സ്വപ്നങ്ങളൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് എന്താണ്, ഭക്ഷണം കുറെ കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉറക്കവും നമുക്ക് എത്ര മണിക്കൂർ ഉറങ്ങിയാൽ മതി? 6 മണിക്കൂർ, കൂടുതൽ അധികം ആരും ഉറങ്ങേണ്ടതില്ല. പിന്നെ ഭക്ഷണാണെങ്കിലോ, കൃഷ്ണാവബോധം ഉദിച്ച ഭക്തൻ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായിട്ടുള്ള ഉപവാസങ്ങൾ, ധർമ്മശാസ്ത്രത്തിൽ പറയുന്ന തരത്തിലുള്ള ഉപവാസങ്ങളെല്ലാം അനുഷ്ഠിക്കും. അല്ലാതെ ആവശ്യമില്ലാത്ത ഉപവാസങ്ങൾ എടുക്കുന്നുമില്ല, ഏറെ ഭക്ഷണം കഴിക്കുന്നുമില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാര, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവനെ യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ പറഞ്ഞതിൽ നിയന്ത്രണം പാലിക്കുന്നവൻ എന്ത് സാധിക്കും? യോഗാ പരിശീലനത്തിലൂടെ എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ യോഗാ പരിശീലനത്തിലൂടെ നമുക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനായിട്ട് സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രണം സാധ്യമാകും. അപ്പൊ ഭക്ഷണത്തെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുന്നു തീരുമാനിക്കുക. അപ്പൊ നമുക്ക് ഭക്ഷണത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് പ്രവർത്തികൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അനാവശ്യമായിട്ട് സമയം ഉറങ്ങിക്കഴിഞ്ഞാൽ അതെന്താണ്, അത് അത്ര വലിയൊരു നഷ്ടമായിട്ട്. കാരണം ഒരു സെക്കൻഡ് നമുക്ക് എന്താണ്, അത്രയും പ്രയോജനകരമായിട്ടുള്ള സമയം നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാല് നമുക്കത് സമയനഷ്ടമായിട്ട് നമുക്ക് കരുതാനായിട്ട് പറ്റും. നമുക്കത് ഫീൽ ചെയ്യും. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാവബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികളിൽ മാത്രമാണ് ഏർപ്പെടുക. അപ്പൊ പിന്നെ പ്രവൃത്തികളെ കുറിച്ച് പറയുകയാണെങ്കിലോ, അയാളുടെ താല്പര്യങ്ങളെല്ലാം അയാൾ നോക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ താല്പര്യത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ശ്രമിക്കുന്നത്. അല്ലെ ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രവർത്തികളിൽ ഏർപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. യഥാ വിനിയതം ചിത്തം ആത്മന്യാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗായുക്തൻ എന്ന് പറയാം. എന്താ പറയുന്നത്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ച് അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞ് അയാളെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗയിലൂടെ നമുക്ക് എന്ത് സാധിച്ചു? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു, മാനസിക പ്രവർത്തനത്തിന് നിയന്ത്രിക്കാൻ സാധിച്ചു, അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാൻ സാധിച്ചു. ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് മാറ്റാനായിട്ട് സാധിച്ചെങ്കിൽ ആ വ്യക്തി ആരാണ്? യോഗായുക്തനാണ്. ഈ സെക്ഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് നിർത്താം. നമുക്ക് ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവർത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ
സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. ഉദാഹരണം അംബരീഷ് മഹാരാജാവ്. അപ്പൊ യുക്തം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവർത്തികളിൽ വ്യാപൃതമാക്കാനായിട്ട് ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങള് മനസ്സും എപ്പോഴും സ്വന്തമായിട്ട് ഇങ്ങനെ പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം ഇതിന് പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇത് വെറുതെ പരിത്യജിക്കുന്നത് എന്തല്ല ഒരിക്കലും പ്രായോഗികമല്ല. അതുകൊണ്ട് സാമാന്യ ജനങ്ങള്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയിട്ടും പൂർണ്ണമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? അതീന്ദ്രിയ വൃത്തികളിൽ ഏർപ്പെടുത്തും. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സേവനം ചെയ്യുന്നതിന് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഏർപ്പെടുത്തുകയാണെങ്കിൽ അതിനെ ഭഗവത്ഗീതയിൽ എന്ത് പറയും? യുക്തം എന്ന് വിശേഷിപ്പിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ ഏർപ്പെടുത്തി എന്തിനാണ് ചെയ്യുന്നത്? ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുന്നതിന് എന്ത് പറയുന്നു? യുക്തം എന്ന് പറയുന്നു. ഭഗവത്ഗീതയില് പറയുന്നതാണ് യുക്തം. യഥാ ദീപോ നിവാതസ്ഥോ നെങ്കതേ സോപമാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റ് കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പൊ ഭഗവാന്റെ ധ്യാനത്തില് മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെയാണ്? നമ്മളൊരു കാറ്റില്ലാത്ത സ്ഥലത്ത് ഒരു ദീപനാളം വെച്ചാൽ എന്താണ്? അത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കും അല്ലെ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലിക്കുന്നുണ്ടാവില്ല. അതേപോലെ അചഞ്ചലനായിരിക്കും ആര്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന യഥാർത്ഥത്തിലുള്ളൊരു ഭക്തൻ. ഇപ്പൊ നിക്കില്ല തോന്നുന്നില്ല. 36 വരെ കണ്ടിട്ടുണ്ട് അല്ലെ? രണ്ടാമത്തെ സെക്ഷൻ കുറെ ഉണ്ട്. ഇവിടെ വെച്ച് നിർത്താം അല്ലെ? 20 തൊട്ട് നാളെ എടുക്കാം നമുക്ക്. 47 എന്ത് പറഞ്ഞി? 47 ശ്ലോകമുണ്ട്. 47 ശ്ലോകമല്ല. ഈ സെക്ഷൻ അവസാനിക്കുന്ന ഏതിലാണ്? 36-ലാണ് അവസാനിപ്പിക്കുന്നത്. ഏതിലാ രണ്ടാമത്തെ സെക്ഷൻ പറഞ്ഞത്? ഈ മൂന്നാമത്തെ സെക്ഷനിൽ. ഇപ്പൊ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയതായിരുന്നു, പക്ഷെ കുറെ ഇല്ലേ. 20 തൊട്ട് നമുക്ക് നാളെ എടുക്കാം. നാളെ ഇപ്പൊ എത്ര വരും? 27 ശ്ലോകം ഉണ്ടാവും അല്ലെ? നാളെ സൺഡേ അല്ലേ? കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. 6-ലെ ഫസ്റ്റ് അല്ലേ? 6-ലെ ഫസ്റ്റ്. അതെ, ഫസ്റ്റ് പാർട്ട്. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर परमानंदे. हरि हरि बोल. हरे കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ആത്മീയ വികസനത്തിന്റെ ഗോവണി. ഹരേ കൃഷ്ണ മാതാജി. നിഷ്കാമയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. അഷ്ടാംഗയോഗം, ഭക്തിയോഗം. അടുത്തതാണ് യോഗാരൂഢൻ ആരാണ്? ഭൗതിക ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്ത് ഇന്ദ്രിയസുഖങ്ങൾ ഉപേക്ഷിച്ച് മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ ഒന്നും പ്രവർത്തിക്കാത്ത വ്യക്തി. മനസ്സിനെ നിയന്ത്രണം സ്വന്തം ആഗ്രഹങ്ങൾക്കല്ല അല്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യോഗാരൂഢൻ. മനസ്സിന്റെ 6 ശത്രുക്കൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മതം, കാമ, ക്രോധ, ലോഭ, മറ്റ് മോഹം, മാത്സര്യം അല്ലെ? വിശുദ്ധ പരിസരം എന്തിനെ സൂചിപ്പിക്കുന്നു?
തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അല്പായുസുകളാൽ ആത്മീയ ബോധം കുറഞ്ഞവന് അതെ, വിവിധ ക്ലേശങ്ങളിൽ അസ്വസ്ഥരായി കാണുന്നു. അതായത് അല്പായുസുകളാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്? ആത്മീയ ബോധം കുറഞ്ഞവന് ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളിൽ അസ്വസ്ഥരാണ് എന്നാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ബൃഹത് നാരദീയ പുരാണത്തില് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാവോ? ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകം എന്താണ്? പ്രായേണ അല്പായുസാസഭ്യ കലാവസ്മിൻ യുഗാജനവ മന്ദാസുമന്ദ മതയ മന്ദഭാഗ്യ ഭദ്രത എന്ന് പറയുന്നത്. അതായത് കലിയുഗത്തിൽ മനുഷ്യർ അല്പായുസുക്കളാണ്, മഴക്കാളികളാണ്, മടിയന്മാരാണ്, തെറ്റായ വഴിയിൽ നയിക്കുന്നവരും നിർഭാഗ്യവാന്മാരും സദാ ആകുലരുമാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത് കലിയുഗത്തിലുള്ള ജനങ്ങളെ കുറിച്ച്. പിന്നെ നമ്മുടെ കുഴപ്പമില്ല. പിന്നെ അടുത്തത് യോഗായുക്തൻ എന്ന് പറയുന്നത് ആരെയാണ്? മാനസിക പ്രവർത്തനങ്ങളെ ശരീരത്തെയും നിയന്ത്രിച്ച് യോഗായുക്തൻ എന്ന് പറയുന്നത് ഏതിലെ 18ാമത്തെ ശ്ലോകത്തിൽ? യോഗം മാനസിക സർവകാമങ്ങളിൽ നിന്ന് പ്രവർത്തനങ്ങളെ വെടിഞ്ഞവൻ. ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞാൽ യോഗം. അതെ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹം, അതായത് ആത്മീയ അവസ്ഥയിലെ സ്ഥിതി, അതീന്ദ്രിയ അവസ്ഥയിലെ സ്ഥിതി, മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ഭൗതികമായ ആഗ്രഹങ്ങൾ എല്ലാം വെടിഞ്ഞൊരു വ്യക്തി എന്താണ്? ആരാണ്? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അതൊരിക്കലും കൂടി പറഞ്ഞുതരും. ഏത് ശ്ലോകമാണ്? 18 അല്ലെ? മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാം. അനു ഇങ്ങോട്ട് വന്നേ, ഓടി വാ, പോയി എളുപ്പം വാ. അയ്യോ